ഹലോ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് കിടക്കാച്ച് കുറച്ച് വാട്സപ്പ് ട്രിക്സ് ആണ്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ സെറ്റിങ്സ് എടുത്തിട്ട് ചാറ്റ്സ് കൊടുക്കുക, എന്നിട്ട് ചാറ്റ് ഹിസ്റ്ററി ഡിലീറ്റ് ആൾ. അപ്പോൾ ഡിലീറ്റ് ആൾ ചെയ്താൽ എല്ലാ കോണ്ടാക്ട്സും ഇപ്പോൾ വാട്സപ്പ് ചാറ്റിൽ നിന്ന് ഡിലീറ്റ് ആയി പോകും. ക്ലിയർ ചാറ്റ് കൊടുത്താൽ എല്ലാം ക്ലിയർ ആയി പോകും. ഇനി അടുത്ത് നോക്കാം. സെറ്റിങ്സ് ചാറ്റ്സ് എടുത്തിട്ട് ആപ്പ് ലാംഗ്വേജ് മാറ്റാം. ചിലവർ മലയാളത്തിൽ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ മലയാളത്തിൽ ഉപയോഗിക്കാൻ ആപ്പ് ലാംഗ്വേജിൽ മലയാളം സെർച്ച് ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ സ്റ്റാറ്റസ് പൗസാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ സ്റ്റാറ്റസ് പൗസാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3 വിരലുകൊണ്ട് ഒരൊറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൗസായി കിട്ടും. എന്നിട്ട് ഒരു വട്ടം സ്ക്രീനിൽ തൊട്ടിട്ട് ഒന്ന് സ്വൈപ്പ് ചെയ്താക്കി കഴിഞ്ഞാൽ വീണ്ടും പോലെ ഓടി തുടങ്ങും. അടുത്ത ട്രിക്ക് നമ്മൾ സെറ്റിങ്സ് എടുത്തിട്ട് മുകളിൽ QR സ്കാനർ പോലെ ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെൻ്റെ QR സ്കാനറാണ്. അപ്പോൾ ഇതിൽ എൻ്റെ പേരും നമ്പറും വരുന്നതായിരിക്കും. ഇത് നമുക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്തിട്ട് മറ്റാൾക്ക് ഗാലറിയിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്കാൻ ചെയ്യുക. ഇതപ്പോൾ ഗാലറിയിൽ നിന്ന് എടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഫോട്ടോ ആക്കിയിട്ട് ഗാലറിയിൽ നിന്ന് എടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് വാട്സപ്പ് കൂടെ ബ്ലൂടൂത്ത് കൂടെ അങ്ങനെ ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.